നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടും ഐസിലുമായിട്ടും ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ആദ്യത്തെ വാർത്ത മോഹൻ ബഗാനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ എതിക്കെ മോഹൻ ബഗാനു വേണ്ടി കളിക്കാൻ സാധിക്കാതെ പോയ ഒരു പ്ലെയറാണ് തിരി. താരം മോഹൻ ബഗാൻ ടീം ഇട്ടേക്കുമെന്നുള്ള വാർത്തകളൊക്കെ ഈയിടയ്ക്ക് പ്രചരിച്ചിരുന്നു. മാത്രമല്ല, ഈ ഒരു സ്പാനിഷ് ഡിഫൻഡർക്ക് വേണ്ടി പല ഐ എസ് എൽ ക്ലബുകളും രംഗത്തുമുണ്ട്. ഐ എസ് എല്ലിൽ ജംഷഡ്പൂർ എഫ് സി, എതികെ മോഹൻ ബഗാൻ എന്നീ ടീമുകൾക്കൊക്കെ വേണ്ടി കളിച്ച് നല്ല പരിചയസമ്പത്തുള്ള ഒരു താരം കൂടിയാണ് തിരി. ഇപ്പോഴത്തെ ടിരിയെ സ്വന്തമാക്കിയിരിക്കുകയാണ് മുംബൈ സിറ്റി എഫ് സി. ഐ എസ് ടി ഡബ്ല്യു സി പോലത്തെ പ്രമുഖ മാധ്യമങ്ങളൊക്കെയാണ് ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുംബൈ സിറ്റി എഫ് സിയുടെ സൂപ്പർ ഡിഫൻഡർ ആയിട്ടുള്ള മൊർത്താദ ഫാളിന് പകരമായിട്ടാണ് തിരി അവർ സൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും മൊർത്താദ ഫാൾ അടുത്ത സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിച്ചേക്കില്ല. എന്തായാലും അടുത്ത സീസണിൽ മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന തിരി തന്റെ പഴയ മികച്ച ഫോമിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും മികച്ചൊരു സൈനിങ് തന്നെയാണ് ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സി നടത്തിയിരിക്കുന്നത്. അടുത്തൊരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് ഡിഫൻഡർ ആയിട്ടുള്ള വിക്ടർ മോങ്കലിനെ കുറിച്ചുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു വിക്ടർ മോങ്കലിനെ സ്പാനിഷ് ക്ലബായിട്ടുള്ള റയോ ഡി ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. വിക്ടർ മോങ്കലിന്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു ടീം ആദ്യ മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിക്ടർ മോങ്കലിന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ റയോ ഡി ബാഴ്സലോണ വിജയിച്ചിരിക്കുകയാണ്. 4 ഗോളിലായിരുന്നു വിക്ടർ മോങ്കലിന്റെ ടീം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, വിക്ടർ മോങ്കൽ ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ്. താരം ലോൺ അടിസ്ഥാനത്തിലാണ് റയോ ഡി ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കളിക്കുന്ന മാച്ചുകളിലൊക്കെ വിക്ടർ മോങ്കൽ തന്റെ മികച്ച ഫോം തുടരട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത ചെന്നൈ എഫ് സിയെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ശ്രീനീത് ഇടക്കാന്റെ താരമായിട്ടുള്ള റോസൻബർഗ് ഗബ്രിയൽ എന്ന താരത്തിന്റെ സ്വന്തം മക്കനായിട്ട് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെന്നൈ എഫ് സി മാനേജ്മെന്റ്. ശ്രീനീത് ഇടക്കാന്റെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ഇദ്ദേഹം. ടീമിന് വേണ്ടിയിട്ടൊക്കെ മികച്ച ഫോമിലായിരുന്നു ഈ ഒരു താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു താരത്തിന് വേണ്ടി ചെന്നൈ എഫ് സി മാത്രമാണ് രംഗത്തുള്ളത്. കൂടുതൽ ഐസിലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.